എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. 6ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പൊ 12ാമത്തെ യൂണിറ്റ് പ്രകൃതിയുടെ വരദാനം, ഗിഫ്റ്റ് ഓഫ് നേച്ചർ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ ഈ ഒരു ശിലകൾ, ജലം, മണ്ണ്, കാറ്റ്, ധാതുക്കൾ, സൂര്യപ്രകാശം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പ്രകൃതിയുടെ വിഭവങ്ങൾ. ഇന്നത്തെ ഒരു സ്പീച്ച് കണ്ടില്ലേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ? അപ്പൊ അതിന്റെ മെയിൻ സബ്ജക്ട് എന്തൊക്കെയായിരുന്നു? മലിനീകരിക്കപ്പെടുന്ന വായു, എയർ സബ്ജക്റ്റഡ് ടു പൊല്യൂഷൻ. അടുത്തത് നശിപ്പിക്കപ്പെടുന്ന വനങ്ങൾ, ഫോറസ്റ്റ് സബ്ജക്റ്റഡ് ടു ഡിസ്ട്രക്ഷൻ. ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമാകുന്ന ജന്തുജാലങ്ങൾ, ആനിമൽസ് ഫേസിംഗ് ദ ത്രെറ്റ് ഓഫ് എക്സ്റ്റിങ്ഷൻ. അന്തരീക്ഷത്തിലെ ഓസോൺ സുഷിരങ്ങൾ, ദി ഹോൾസ് ഇൻ ദ ഓസോൺ. ഇതിനൊക്കെ കുറിച്ചിട്ടാണ് ആ ഒരു പ്രസംഗത്തിൽ പറയുന്നത്. ഓക്കെ, പ്രസംഗം നന്നായി വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാവും. അപ്പൊ എന്താണ് വിഭവങ്ങൾ? പ്രകൃതിയിൽ കാണുന്നതും മനുഷ്യന് ഉപയോഗപ്രദവുമായ വസ്തുക്കളെയാണ് വിഭവങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് വിഭവങ്ങൾ? പ്രകൃതിയിൽ കാണുന്നതും മനുഷ്യന് ഉപയോഗപ്രദവുമായ വസ്തുക്കളെയാണ് വിഭവങ്ങൾ എന്ന് പറയുന്നത്. Those things useful to man and obtained from nature are called resources. അതായത് നമ്മൾക്ക് യൂസ്ഫുൾ ആണ്, മനുഷ്യന് യൂസ്ഫുൾ ആണ്, അതുപോലെ തന്നെ നേച്ചറിൽ നിന്നും കിട്ടുന്നതാണ്. നേച്ചറിൽ നിന്നും കിട്ടുന്നത്, പ്രകൃതിയിൽ നിന്നും കിട്ടുന്നതുമായിട്ടുള്ള സാധനങ്ങൾ, വസ്തുക്കളെയാണ് വിഭവങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിസോഴ്സസ് എന്ന് പറയുന്നത്. പ്രകൃതി വിഭവങ്ങൾ എന്താണ്? പ്രകൃതിയിൽ നിന്നും നേരിട്ട് ലഭിക്കുന്നതും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളെയാണ് പ്രകൃതി വിഭവങ്ങൾ. പ്രകൃതിയിൽ നിന്നും നേരിട്ട് ലഭിക്കുന്നതും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പ്രകൃതി വിഭവങ്ങൾ. നാച്ചുറൽ റിസോഴ്സസ്, the things directly obtained from nature and are useful to man are called natural resources. ഇപ്പൊ നേച്ചറിൽ നിന്നും കിട്ടുന്ന, ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ യൂസ്ഫുൾ ടു മാൻ, മനുഷ്യന് ഉപയോഗപ്രദവുമായിട്ടുള്ള കാര്യങ്ങളാണ് നാച്ചുറൽ റിസോഴ്സസ്. അടുത്തത് പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ. എന്താണ്? എക്കാലത്തും ലഭ്യമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ. വീണ്ടും വീണ്ടും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പുനഃസ്ഥാപിക്കപ്പെടാത്ത വിഭവങ്ങളോ? ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്ന വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കപ്പെടാത്ത വിഭവങ്ങൾ. റിന്യൂവബിൾ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിന്യൂവബിൾ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ സം ഓഫ് ദി റിസോഴ്സസ് ആർ അവൈലബിൾ അറ്റ് ഓൾ ടൈംസ്. എല്ലാ സമയത്തും ചില റിസോഴ്സസ് നമുക്ക് കിട്ടും. These resources are called renewable resource. ഈ റിസോഴ്സസിന് പറയുന്ന പേരാണ് റിന്യൂവബിൾ റിസോഴ്സസ്. എല്ലാ കാലത്തും നമുക്ക് കിട്ടുന്ന, അവൈലബിൾ ആവുന്ന, എല്ലാ സമയത്തും ഓൾ ടൈംസിലും അവൈലബിൾ ആവുന്ന റിസോഴ്സസിനെയാണ് റിന്യൂവബിൾ റിസോഴ്സസ് എന്ന് പറയുന്നത്. നോൺ റിന്യൂവബിൾ റിസോഴ്സസോ? സം റിസോഴ്സസ് ദാറ്റ് ഗെറ്റ് എക്സോസ്റ്റഡ് വിത്ത് യൂസ്. അതായത് നമ്മൾ ഉപയോഗിക്കും തോറും ചില റിസോഴ്സസ് എന്ത് ചെയ്യും? തീർന്നു പോകും. These resources are known as non-renewable resources. Those resources are known as non-renewable resources. അപ്പോൾ renewable and non-renewable. Okay. എക്കാലത്തും ലഭ്യമായ വിഭവങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്ന വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവൈലബിൾ റിസോഴ്സസ്, കാറ്റ്, വിൻഡ്. ജലം, വാട്ടർ. സൂര്യപ്രകാശം, സൺലൈറ്റ്. അടുത്തത് തീർന്നു പോകുന്നതോ? ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്നത് എക്സ്ഹോസ്റ്റിബിൾ റിസോഴ്സസ്, കൽക്കരി, കോൾ. ഇരുമ്പയിര്, അയൺ ഓർ ആണ്. അടുത്തത് പെട്രോളിയം, വനം, ഫോറസ്റ്റ്, പ്രകൃതിവാതകം, നാച്ചുറൽ ഗ്യാസ്. ഇതൊക്കെ തീർന്നു പോകുന്നതാണ്, എക്സ്ഹോസ്റ്റിബിൾ ആണ്. ഓക്കെ. അടുത്തത് വിഭവ ശോഷണം എന്താണെന്ന് നോക്കാം. അനിയന്ത്രിതമായ ഉപയോഗം മൂലം വിഭവങ്ങളുടെ കുറവാണ് വിഭവ ശോഷണം. അതായത് നമ്മൾ ഉപയോഗിച്ചിട്ട് നിയന്ത്രണമില്ലാത്ത ഉപയോഗം മൂലം ഈ വിഭവങ്ങളുടെ, പ്രകൃതി വിഭവങ്ങളിൽ ഉണ്ടാവുന്ന കുറവാണ് വിഭവ ശോഷണം. റിസോഴ്സ് ഡിപ്ലീഷൻ, അതായത് ഡിക്രീസ് ഇൻ ദ അവൈലബിലിറ്റി ആൻഡ് ഡിറ്റീരിയോറേഷൻ ഇൻ ദ ക്വാളിറ്റി ഓഫ് റിസോഴ്സസ് ഡ്യൂ ടു റെക്ലെസ് യൂസേജ് ഇസ് കോൾഡ് റിസോഴ്സ് ഡിപ്ലീഷൻ. അതായത് നമുക്ക് ലഭ്യത കുറവ്, ഡിക്രീസ് ഇൻ ദ അവൈലബിലിറ്റി ആൻഡ് ഡിറ്റീരിയോറേഷൻ, അതിൽ വരുന്ന കുറവ്,
അതിന്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും, അതായത് ക്വാളിറ്റിയിലും അവൈലബിലിറ്റിയിലും വരുന്ന കുറവ്, ഡിക്രീസിനെ പറയുന്ന പേരാണ്. അതിന്റെ എന്താണ് പറയാ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ കുറയാൻ കാരണം? റെക്ലെസ് യൂസേജ്, അതായത് അനിയന്ത്രിതമായിട്ടുള്ള കുറവ് മൂലമാണ്. ഓക്കെ, ഉപയോഗം മൂലമാണ്. അനിയന്ത്രിതമായ ഉപയോഗം മൂലം ഉണ്ടാവുന്ന കുറവിനെയാണ് എന്ത്, റിസോഴ്സ്, അതുകൊണ്ടാണ് റിസോഴ്സ് ഡിപ്ലീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. മെയിൻ പോയിന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.